സമ്പത്തിൻ്റെ ആഴം കൊണ്ട് അനുഗ്രഹീതനായ ധന്യൻ ജോസഫ് വിധയത്തിലച്ഛൻ്റെ 156 ജന്മദിന ആഘോഷവും 57 ചരമവാർഷിക അനുസ്മരണവും സംയുക്തമായി കൊണ്ടാടുന്നു. ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി 9 ദിവസത്തെ പ്രാർത്ഥനാ യജ്ഞത്തിൻ്റെ ആദ്യ ദിനമായ ഇന്ന് ജീവിതം കൊണ്ട് എല്ലാവർക്കും ആത്മീയ ആചാര്യനായി മാറിയ വിധേയത്തിൽ പിതാവിൻ്റെ ജീവിത സവിശേഷതയെ ധ്യാന വിഷയമാക്കാം. ആത്മീയ ആചാര്യൻ എന്ന നാമം ജീവിതം കൊണ്ട് അന്വർത്ഥമാക്കിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് പിതാവ്. ആധ്യാത്മികതയുടെ പൂർണ്ണതയായ ദൈവസ്നേഹവും പരസ്നേഹവും പിതാവിൻ്റെ മുഖമുദ്രയായിരുന്നു. ദിവ്യകാരുണ്യത്തിൻ്റെ ഉപാസകനും പാവപ്പെട്ടവരിലും തൊഴിലാളികളിലും വേദനിക്കുന്നവരിലും ദൈവത്തെ കണ്ട് അവരുടെ കണ്ണുനീരൊപ്പി ദൈവവചനത്തിന് അനുസൃതം ജീവിതം ക്രമപ്പെടുത്തിയ വന്യവൈദികൻ. തന്നെ സമീപിച്ചവർക്കെല്ലാം ആത്മീയ പ്രകാശവും പ്രതീക്ഷ നിറഞ്ഞ ജീവിത ദർശനങ്ങളും സാന്ത്വനവും പകർന്ന് കണ്ടുമുട്ടിയവർക്കെല്ലാം പിതൃവാത്സല്യം പകരുന്ന ആത്മീയ ആചാര്യനും ആത്മപിതാവുമായി അവിടുന്ന് മാറി. വിശുദ്ധ മറിയൻ ത്രേസ്യായുടെ ജീവിതത്തിലെ ദൈവിക അനുഭവങ്ങളെ വിവേചിച്ച് അറിയുവാനും മാർഗനിർദ്ദേശം നൽകുവാനും ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ആത്മനേന്താവായിരുന്നു പിതാവ്. ആത്മീയതയുടെ ഇഴകളാൽ നെയ്തെടുക്കപ്പെട്ട ആ മഹത് വ്യക്തിത്വത്തിൽ നിറഞ്ഞു നിന്ന വിശുദ്ധിയുടെ പരിമളം പിതാവിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും ജീവിതത്തിലുടനീളം അനസ്യൂതം ഒഴുകിക്കൊണ്ടിരുന്നു. ഈ പുണ്യദിനത്തിൽ പിതാവിൻ്റെ മാധ്യസ്യ സഹായം നമുക്ക് തേടാം. സുകൃത ജീവിതം കൊണ്ട് വിശുദ്ധിയുടെ പരിമളം പരത്തിയ പിതാവെ, ഞങ്ങളുടെ കൊച്ചു ജീവിതങ്ങളെ അനുഗ്രഹപ്രദമാക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. സ്വർഗീയമായവയെ സ്വന്തമാക്കുവാൻ ലൗകികമായവ സമസ്തവും തൃണവൽക്കരിച്ച പിതാവെ, ലോകമാകുന്ന കുടുംബത്തെ സമർപ്പിച്ച് ദൈവിക പുണ്യങ്ങളാൽ നിറയപ്പെടുവാൻ ജീവിത അനുഭവങ്ങളെ നെടിവീർപ്പുകളെ എല്ലാമെല്ലാം സ്തുതിപ്പുകളായി തിരുസവിധ ഉയർത്തുവാൻ സമീപിക്കുന്നവർക്കെല്ലാം സാന്ത്വനത്തിൻ്റെ മാർഗമാകുവാൻ ദൈവഹിതം വിവേചിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ഈ ദിനത്തിൽ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മാർഗദർശിയുമായ പിതാവ് അവിടുത്തെ സന്നിധിയിലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിതാവിന്റെ ദിവ്യകാരുണ്യ ഭക്തിയും അജപാലന തൽപരതയും കുടുംബ പ്രേക്ഷിതാധീക്ഷതയും ഞങ്ങൾക്ക് അനുഗ്രഹദായകമാണ്. അവിടുന്ന് തിരുമനസ്സാകുന്നുവെങ്കിൽ ഈ വന്യവൈദികൻ വിശുദ്ധനായി തിരുസഭയിൽ വണങ്ങപ്പെടുവാൻ കഴിയുണ്ടാകണമേ. ധനി ജോസഫ് വിധയത്തിലച്ഛന്റെ മാധ്യസ്യം വഴി ഞങ്ങൾ യാചിക്കുന്ന ഈ പ്രത്യേക അനുഗ്രഹം സാധിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അതിനേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അതിനേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അതിനേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you.
CHF ഫാമിലി മീഡിയ.